നമസ്കാരം. ഞാൻ പുഷ്പാകരം പണ്ടിച്ചാൽ പി ബി എസ് മോട്ടിവേഷൻ ആൻഡ് സക്സസ് സ്റ്റുഡിയോയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നേരത്തെ നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ സംസാരിച്ചതുപോലെ പേഴ്സണലായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. എപ്പോഴാണ് ഞാൻ ആദ്യമായി സംസാരിക്കാൻ തുടങ്ങിയത്, വേദിയിൽ കയറി സംസാരിക്കാൻ തുടങ്ങിയത്? 2002 ഞങ്ങളുടെ വെണ്ടിച്ചാലിന് തൊട്ട് കുറച്ച് ഉൾഭാഗത്തുള്ള മണ്ടലിപ്പാറ എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. അവിടെയുള്ള ഒരു ക്ലബുണ്ട്, യുവധാര കലാകായിക വേദി എന്ന് പറയുന്ന ഒരു ക്ലബുണ്ട്. ആ സമയത്ത് 2001 എൻ്റെ ഓർമ്മ, 2002 ഫെബ്രുവരിയിലാണ് ഞങ്ങളുടെ ആ യുവധാര കലാകായിക വേദിയുടെ, ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരു കെട്ടിടോദ്ഘാടനം, ഞങ്ങളുടെ ക്ലബിൻ്റെ കെട്ടിടോദ്ഘാടനം നടക്കുകയാണ്. ഈ കെട്ടിടോദ്ഘാടനം നടക്കുന്ന സമയത്ത് ആരാണ് കല അവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഞാനായിരുന്നു അന്ന് അവിടുത്തെ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ സെക്രട്ടറി എന്ന രീതിയിൽ എൻ്റെ ഒരു സജഷൻ വെച്ചു, നമ്മുടെ മണ്ഡലിപ്പാറയിലേക്ക് ഇതുവരെ കലക്ടർ ഒരു ആവശ്യത്തിന് പോലും വന്നിട്ടില്ല, ജില്ലാ കലക്ടർ എന്ന് പറയുന്ന ഒരാളെ ഇതുവരെ ഈ നാട് കണ്ടിട്ടില്ല എന്ന തരത്തിൽ നമ്മളൊന്ന് സംസാരിച്ചു. ഒരു പരിപാടിക്കായിട്ട് മണ്ടലിപ്പാറയിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കലക്ടറായിട്ടുണ്ടായിരുന്നത് രാജു നാരായണ സ്വാമിയായിരുന്നു. രാജു നാരായണ സ്വാമിയെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു മീറ്റിങ്ങിൽ, അപ്പോൾ പോയി കാണാമെന്ന് വിചാരിച്ചു, അങ്ങനെ തീരുമാനമാക്കി. അങ്ങനെ ഞാനും ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രസിഡൻ്റായ രവിയേട്ടനും ഒന്ന് രണ്ട് ആൾക്കാരും കൂടിയിട്ട് ഞങ്ങൾ കലക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി. കലക്ടറെ കണ്ടു, രാജു നാരായണ സ്വാമിയോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു, അദ്ദേഹം തയ്യാറായി, അദ്ദേഹം വളരെ നല്ല രീതിയിൽ സംസാരിച്ചു, എന്തായാലും വരാമെന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചുപോയി. പിന്നീടാണ് ഓരോ പരിപാടികൾ ഇങ്ങനെ തുടങ്ങി അതിൻ്റെ പരിപാടിയിൽ, അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ സ്റ്റേജിൽ ആദ്യത്തെ സ്വാഗത പ്രസംഗം നടത്തേണ്ടത് ഞാനാണ്. ആദ്യമായിട്ട് ഒരു പൊതുപരിപാടിയിൽ വലിയ മൈക്കിൻ്റെ ഒക്കെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കുന്നത് ആ സമയത്താണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എനിക്ക് വല്ലാത്ത മുട്ടലാണ്, നെഞ്ചിനകത്ത് ഇങ്ങനെ എന്താണ് പോപ്കോൺ, ചോളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോപ്കോൺ ആവുന്ന തരത്തിലേക്ക് വല്ലാതെ മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംസാരിക്കേണ്ടത്, ആർക്കാണ് ആദ്യം സ്വാഗതം പറയേണ്ടത് എന്നതിനെ കുറിച്ചോ, അല്ലെങ്കിൽ എങ്ങനെ അഭിസംബോധന ചെയ്യണം എന്നതിനെ കുറിച്ചോ വലിയ ധാരണയൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കുക, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ സമയത്ത് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഞാൻ തീരെ ഒന്നും അറിയാത്ത തരത്തിലുള്ള ഒരാളായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ വേണമെന്ന് തോന്നിയ സമയത്ത് ഞാനത് അവിടെ നമ്മുടെ അവിടെയുള്ള ഒരു നേതാവുണ്ട്, അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, കണ്ണട്ടനോട് ചോദിച്ചു, ഞങ്ങൾക്കൊന്ന് എനിക്കൊരു പ്രസംഗം എങ്ങനെയാണെന്നുള്ളതൊന്ന് ഓർഡർ പറഞ്ഞു തരാൻ പറ്റുമോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അധ്യക്ഷനെ സ്വാഗതം പറയുക, ആദ്യം അധ്യക്ഷനെയാണ് ആദ്യം പറയേണ്ടത്. അങ്ങനെ പറഞ്ഞിട്ട് അധ്യക്ഷൻ നമ്മുടെ പാതൂർ ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പാതൂർ കുഞ്ഞാമുഹാജിയാണെന്നാണ് ഓർമ്മ. അങ്ങനെ ആ ഒരു വേദിയിൽ കയറിയിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ കുറച്ച് പ്രിപ്പറേഷനൊക്കെ കൊണ്ട് അവിടെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം മുൻകൂട്ടി എന്ന്, നമ്മുടെ നാടിനെ കുറിച്ച്, നാടിൻ്റെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചൊക്കെ പറയണം എന്നുള്ള ഒരാഗ്രഹമൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ആക്കിയിട്ട് പോയിട്ട് അവിടെ പ്രസംഗിച്ചു. വലിയ തിരക്കേടില്ലാത്ത രീതിയിൽ, മോശമല്ല എന്നാൽ അത്ര നല്ലതുമല്ല എന്ന ലെവലിലായിരുന്നു അന്നത്തെ എൻ്റെ പ്രസംഗം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ആദ്യമായിട്ട് എന്താണ് മുട്ട് വറക്കുന്ന ഒരു സാഹചര്യത്തിൽ, നെഞ്ചിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ, തൊണ്ട വരളുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യമായിട്ട് ഞാൻ പ്രസംഗിച്ചത്. അതിനുശേഷം പിന്നീടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു ജെ സി എന്ന് പറയുന്നൊരു സംഘടനയിലും ഉൾപ്പെടുന്നു. അതിനുശേഷം അവിടെ നിന്ന് പ്രസംഗ പരിശീലനങ്ങൾ കിട്ടുന്നു, എങ്ങനെയൊക്കെയാണ് പ്രസംഗിക്കേണ്ടത്. അവിടെ 2 സെക്രട്ടറി ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നു. അങ്ങനെ ജെ സി എന്ന പ്രസ്ഥാനത്തിലൂടെ ഞാൻ വീണ്ടും എന്താണ് പ്രസംഗം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നു. പിന്നെ അതിന് പരിശീലിപ്പിക്കാൻ വരുന്നവരെ കണ്ടപ്പോൾ പരിശീലകനാവണമെന്നൊരു ആഗ്രഹം, അവർക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ കൊടുക്കുന്ന സ്നേഹവും ബഹുമാനവും ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ ആവണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ പറയുന്ന എന്താണ് ഒരു പ്രസംഗകൻ എന്ന രീതിയിൽ, ഇപ്പോൾ ഏതൊക്കെ വേദിയിൽ കയറി കഴിഞ്ഞാലും എവിടേക്ക് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാലും പോയി പ്രസംഗിക്കാനുള്ള ധൈര്യം എന്ന് പറയുന്നത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തത് തന്നെയാണ്. ഇപ്പോൾ എനിക്കൊരു എന്താണ് ഒരു മടിയുമില്ല എവിടെ പോയിട്ടും പ്രസംഗിക്കാൻ. അറിയാവുന്ന ഏത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ എന്ത് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ 1 മണിക്കൂർ അല്ല 2 മണിക്കൂർ വേണമെങ്കിലും സംസാരിക്കാനുള്ള ടോപ്പിക് എൻ്റെ കയ്യിൽ, ജനറൽ ആയിട്ടുള്ള ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള സംഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് വന്നത് ഇറ്റ് ഈസ് ബിക്കോസ് ഓഫ് മൈ പ്രാക്ടീസ്, കണ്ടിന്യൂസ് പ്രാക്ടീസ്.
ആർക്കും പ്രസംഗിക്കാം എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ആർക്കും പ്രസംഗിക്കാം ആർക്കും പരിശീലകനാവാം എന്ത് അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ വേണം കുറച്ച് വായന വേണം എന്നുള്ളതാണ് നിർബന്ധം ഞാൻ വായിച്ചിട്ടുണ്ട് ഒരുപാട് വായിച്ചിട്ടുണ്ട് ഒരുപാട് വായിക്കാറുണ്ട് ഒരു ടോപ്പിക് കിട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ മാത്രം നിർത്താതെ അതിന്റെ റെഫറൻസിലേക്ക് പോവാറുണ്ട് ഇതൊക്കെയാണ് കുറച്ച് എനിക്കുള്ള ഏറ്റവും വലിയ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്ന ചില കാര്യങ്ങൾ എന്നുള്ളത് അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഞാൻ പ്രസംഗിച്ചിട്ടില്ല എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല എന്റെ കാര്യം പോയി അല്ലെങ്കിൽ പ്രസംഗം എന്ന് പറയുന്നത് എനിക്ക് പറഞ്ഞ പണിയല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആദ്യം തന്നെ തുടച്ചു നീക്കുക എന്നെ നോക്കൂ എന്നെ നോക്കൂ ഇതാണ് ഞാൻ പറയുന്നത് എന്നെ നോക്കൂ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് പോലും ആദ്യത്തെ വേദിയിൽ കയറുന്ന സമയത്ത് മുട്ടിടിച്ചിട്ട് പറ്റില്ല എന്ന് തോന്നിയെങ്കിലും ഞാൻ അതിന്റെ ഉത്തരവാദപ്പെട്ട ഒരാളെന്ന രീതിയിൽ എനിക്കത് ചെയ്തേ പറ്റൂ എന്നുള്ള നിർബന്ധം വന്ന സമയത്ത് ഞാൻ തുടങ്ങി വെച്ചു പിന്നീട് അതെനിക്ക് വേണം എന്നുള്ളൊരു വാശിയായി ചെറുപ്പത്തിലെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാൽ എനിക്ക് പറ്റില്ല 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 എന്നായിരുന്നു എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞിരുന്നത് എന്നാൽ അതിനെ തിരുത്തി കുറിക്കാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കും കുറച്ച് വായിക്കണം പ്രസംഗിക്കണമെങ്കിൽ വായിക്കാൻ അല്ലെങ്കിൽ വിഷയങ്ങൾ അറിയണം കുറച്ച് ലോകവിവരം ഉണ്ടാവണം കുറച്ച് അറിവുണ്ടാവണം എന്തെങ്കിലും വിഷയത്തിൽ താല്പര്യം ഉണ്ടാവണം എന്നാലേ നമുക്കത് നന്നായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റൂ അപ്പൊ എല്ലാവർക്കും പ്രസംഗിക്കാൻ വേണ്ടി സാധിക്കും ഒരാൾ പോലും ആരെങ്കിലും പ്രസംഗിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി നിങ്ങളെ ഞാൻ പ്രസംഗിപ്പിക്കാം അല്ലെങ്കിൽ ഏത് വേദിയിൽ വേണമെങ്കിലും പ്രസംഗിക്കാൻ പറ്റുന്ന പ്രാപ്തി നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തരാം ഇറ്റ് ഈസ് മൈ ഗ്യാരണ്ടി അതിന് ബെറ്റ് വെക്കാൻ വേണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു ഡിലീഷൻ നടത്തിയിട്ട് മുമ്പിലേക്ക് വന്നോളൂ ഐ വിൽ ഗിവ് യു ദ എനർജി ആൻഡ് കോൺഫിഡൻസ് ടു പ്രസന്റ് എനി ടോപ്പിക് ഇൻ ഫ്രണ്ട് ഓഫ് എനി ഓഡിയൻസ് താങ്ക് യു ഇത്ര സമയം കണ്ടതിന് നന്ദി സ്നേഹം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക PB's മോട്ടിവേഷൻ ആൻഡ് സക്സസ് സ്റ്റുഡിയോ ഓക്കെ താങ്ക് യു